ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് കിച്ചൂസ് നസി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള അയില ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. അപ്പോൾ വീട്ടിൽ ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കായിട്ട് 2 അയിലയാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് ഒരു 4 ടീസ്പൂൺ ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെറൈറ്റി ആയിട്ട് ഒരു ടേബിൾ സ്പൂൺ റവ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില, ഒരു ടീസ്പൂൺ വിനാഗിരിയും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഇത് പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രഷാക്കി വെച്ച അയിലയിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് മീനിൻ്റെ വരയിലൊക്കെ ഈ മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അരമണിക്കൂർ ആയിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിമിലോട്ടൊരു പാന് വെച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ജസ്റ്റ് കറിവേപ്പില ഒന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ ഇതിന് മുകളിലായിട്ട് നമ്മുടെ മസാല ഇട്ട് വെച്ച മീൻ ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈ ആണ്. നമ്മൾ റവയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് അയില കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അയില ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. കാണാൻ തന്നെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. കഴിക്കാനും അതുപോലെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ സിമ്പിൾ അയില ഫ്രൈ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ താങ്ക്സ് ഫോർ വാച്ചിങ്.